എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്. കേരളത്തിന് ഇടതുപക്ഷത്തിന് നല്ല വിജയം ഉണ്ടാകുമെന്നാണ്. അതിച്ചിരി കൂടുതലല്ലേ? വടകരയിൽ എങ്ങനെയായിരിക്കും? വടകര ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. അത്രയും വേണം കുറച്ച് കടുപ്പത്തിരിക്കട്ടെ. ആദ്യം ഈ കേരളത്തിൽ ജയിക്കുന്ന പാർലമെന്റ് നിയോജക മണ്ഡലം വടകരയായിരിക്കുന്നു. തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്. ഷാഫി പറമ്പിൽ വടകരയുടെ മണ്ണിങ് എടുക്കുന്നു, വടകരയുടെ മനസ്സിങ് എടുക്കുന്നു, വടകരയുടെ ഹൃദയത്തിൽ ഷാഫി. എന്താടാ പിന്നെ? അല്ല എന്തെങ്ങനെയൊക്കെ പറയണേ? ഒരു തെരഞ്ഞെടുപ്പ് ആകുമ്പോ ഒരു പാർട്ടി ജയിക്കും, ഒരു പാർട്ടി തോക്കും. എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി. എന്താ ഇത്ര ഉറപ്പ്? ഉറപ്പായിട്ടുണ്ട്. ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ. അല്ല, ചൈൽഡ് ടീച്ചർ മത്സരിക്കുന്നത് അതുകൊണ്ട് മാത്രമല്ല, വടകരന്റെ രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ഞങ്ങൾക്ക് അറിയാലോ. അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെന്ന് വാങ്ങണോ? ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഒരു ഭയവും ഇല്ല. ഈ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന 20 സീറ്റാണ് നമ്മൾ ജയിക്കുക. ഭൂരിപക്ഷം സീറ്റും ജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. LDF തരംഗമാണ്. എന്റെ എല്ലാ മാനവും പോയി. വിഷമിക്കല്ലേ വാപ്പിച്ചായ? കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയില് ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ അത് നമുക്ക് നല്ല സ്പഷ്ടമായിട്ട് മനസ്സിലാകും. ഒത്തില്ല. ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക. 100% ജയിക്കും. 100% കോൺഫിഡൻസ്. 100% ജയിക്കും. സുരേഷ് ഗോപി തൃശൂരിന്റെ ഹൃദയം കീഴടക്കുന്നു. എന്റെ ആറ്റുകാൽ ഭാസ്കര, അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും. എക്സിറ്റ് പോളുകൾ പറയുന്നത് BJP എടുക്കുന്നതാണ്. നിങ്ങളിപ്പോ എക്സിറ്റ് പോളിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ അതിനുള്ള മറുപടിയില്ല പറഞ്ഞു. ഞാൻ 100% ജയിക്കുന്നുള്ളത്. ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ? ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ? എണ്ണിയവർക്ക് തെറ്റുപറ്റിയാലും ജനങ്ങൾക്ക് തെറ്റുപറ്റില്ല. ജനസംസാരം അങ്ങനെയാ. വിഷമിക്കാതിരിക്കും. ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു. ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.